Good morning all. നമുക്കിന്ന് 3 letters പഠിക്കാം. That is J, K and L. All of you take your English notebook. This is capital J and this is small j. ഇനി എങ്ങനെയാ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും ബുക്ക് എടുത്തോ? ഓക്കെ, ആദ്യം നമ്മൾ എഴുതാൻ പോകുന്ന ക്യാപിറ്റൽ ലെറ്റർ J. From the first line. First line നിന്ന് come straight down to the third line to ലെഫ്റ്റിലോട്ട് ഒരു curve. ലെഫ്റ്റിലോട്ട് എന്നിട്ട് ഫസ്റ്റ് ലൈനിൽ ഒരു ചെറിയ സ്ലീപ്പിംഗ് ലൈനും കൂടെ കൊടുക്കണം. ഇതേത് ലെറ്റർ? ക്യാപിറ്റൽ ലെറ്റർ J. അടുത്തായിട്ട് നമ്മൾ സ്മോൾ ലെറ്റർ J. സ്മോൾ ലെറ്റർ നമ്മൾ സെക്കൻഡ് ലൈനിൽ നിന്നാണ് സ്മോൾ ലെറ്റർ J തുടങ്ങുന്നത്. സെക്കൻഡ് ലൈനിൽ നിന്ന് come down to the fourth line to ലെഫ്റ്റിലോട്ട് curve. ആൻഡ് സ്മോൾ ലെറ്റർ ജെക്ക് ഒരു ഡോട്ടും കൂടെ കണ്ടോ, മുകളിലായിട്ട് ഒരു ഡോട്ട്. ദിസ് ഇസ് സ്മോൾ ലെറ്റർ ജെ. ഒരു അക്ഷരം കുറച്ച് സ്പേസ് വിട്ട് എഴുതിക്കേ. ആദ്യം ക്യാപിറ്റൽ ലെറ്റർ ജെ ഫ്രം ദ ഫസ്റ്റ് ലൈൻ ടു ദ തേർഡ് ലൈൻ. തേർഡ് ലൈനിൽ എത്തിക്കഴിയുമ്പോൾ ലെഫ്റ്റിലോട്ട് കേർവ് ആൻഡ് ഫസ്റ്റ് ലൈനിലൊരു സ്ലീപ്പിംഗ് ലൈനും കൂടെ. ദിസ് ഇസ് ക്യാപിറ്റൽ ലെറ്റർ ജെ. ഇനി നമ്മൾ സ്മോൾ ലെറ്റർ ഫ്രം ദ സെക്കൻഡ് ലൈൻ ടു ദ ഫോർത്ത് ലൈൻ. സെയിം ആണ്, പക്ഷെ ഇവിടെ സ്ലീപ്പിംഗ് ലൈനിന് പകരം നമ്മൾ സ്മോൾ ലെറ്റർ ജെക്ക് ഒരു ഡോട്ട് കണ്ടോ. ഫസ്റ്റ് ലൈൻ്റെയും സെക്കൻഡ് ലൈൻ്റെയും നടുക്കായിട്ടൊരു ഡോട്ട് കൊടുക്കണം. സ്മോൾ ലെറ്റർ ജെ. വൺസ് മോർ, ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ ജെ ആൻഡ് ദിസ് ഈസ് സ്മോൾ ലെറ്റർ ജെ. ഇനി ആ പേജ് എല്ലാവരും താഴോട്ട് ഇതുപോലെ എഴുതി പഠിക്കണം. ജെ എന്ന ലെറ്ററിൻ്റെ സൗണ്ട് എന്താ? ജ സൗണ്ട്. നമുക്ക് ജെ എന്ന ലെറ്ററിൽ വരുന്ന വേർഡ്സ് വായിക്കാം. ദിസ് ഇസ് ജഗ്. ഇനി വേർഡ് വായിച്ചേ മാം. ഇനി ഓരോ ലെറ്ററിൻ്റെ സൗണ്ട് വെച്ച് മാത്രമേ മാം നമ്മൾ വായിക്കുള്ളൂ കേട്ടോ. ജഗ് വായിച്ചോ? ഓരോ ലെറ്ററിൻ്റെ സൗണ്ട് നോക്കണം. കൂട്ടിയാണ് നമ്മൾ വായിക്കുന്നത്. ജഗ്. This is it's a picture of jam. വായിച്ചേ ജാം. അവർക്ക് വായിച്ചോ? ഒരു പ്രാവശ്യം വായിച്ചേ ജാം. Now this is picture of a jar. വായിച്ചേ ജാർ. വായിച്ചോ എല്ലാവരും? അവർക്ക് വായിച്ചേ ജാർ. ഓക്കെ, ഇനി നമുക്ക് ജെ കഴിഞ്ഞിട്ട് വരുന്ന ലെറ്റർ ഇതേതാ? കെ ആണ് പഠിക്കുന്നത്. ദിസ് ഇസ് ക്യാപിറ്റൽ ലെറ്റർ കെ ആൻഡ് ദിസ് ഇസ് സ്മോൾ ലെറ്റർ കെ. അടുത്ത പേജ് ടേക്ക് നെക്സ്റ്റ് പേജ്. അവിടെയാണ് കെ എഴുതുന്നത്. ആദ്യം നമ്മൾ ഫസ്റ്റ് ലൈനിൽ നിന്ന് കം സ്ട്രെയിറ്റ് ടു ദ തേർഡ് ലൈൻ. എന്നിട്ട് കുറച്ച് മാറി ഫസ്റ്റ് ലൈനിൽ നിന്ന് ഒരു സ്ലാൻറ്റിംഗ് ലൈൻ വന്ന് കൈയെടുക്കാതെ താഴോട്ടൊരു സ്ലാൻറ്റിംഗ് ലൈൻ. ഇതേത് ലെറ്റർ? ക്യാപിറ്റൽ ലെറ്റർ കെ. ഇനി സ്മോൾ ലെറ്റർ കെ. ഇതെങ്ങനെയാണ്? ഫസ്റ്റ് ലൈനിൽ നിന്ന് തേർഡ് ലൈനിലോട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ. സ്ലാൻറ്റിംഗ് ലൈനിലാണ് വ്യത്യാസം വരുന്നത്. സെക്കൻഡ് ലൈനിൽ നിന്ന് തേർഡ് ലൈനിലോട്ട് കണ്ടോ. ദിസ് ഇസ് സ്മോൾ ലെറ്റർ കെ. ക്യാപിറ്റൽ ലെറ്റർ സ്മോൾ ലെറ്റർ കെ. ഇനി കുറച്ച് സ്പേസ് ഇട്ട് നമ്മൾ വീണ്ടും എഴുതാൻ പോവാം. ദിസ് ഇസ് ക്യാപിറ്റൽ ലെറ്റർ K and this is small letter K. കണ്ടോ, ഒരേപോലെയാണ് എഴുതുന്നത്. പക്ഷേ ഇതെങ്ങനെയാണ് വ്യത്യാസം? ക്യാപിറ്റൽ ലെറ്റർ കെ എന്ന് പറയുമ്പോൾ സ്ലാൻറ്റിംഗ് ലൈൻ ഫ്രം ദ ഫസ്റ്റ് ലൈൻ ടു ദ തേർഡ് ലൈൻ. സ്മോൾ ലെറ്റർ കെ എന്ന് പറയുമ്പോൾ സ്ലാൻറ്റിംഗ് ലൈൻ എവിടെ നിന്നാണ് വരുന്നത്? സെക്കൻഡ് ലൈനിൽ നിന്ന് തേർഡ് ലൈനിലോട്ട്. അത് ആ ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ കേട്ടോ. ഒരു അക്ഷരം നമുക്ക് എഴുതാം. Capital letter K. This is small letter K. ഇനി താഴോട്ട് എല്ലാവരും ഇതുപോലെ എഴുതി പഠിക്കണം. ലെറ്റർ കെ സൗണ്ട് എന്താ? ക സൗണ്ട്. സൗണ്ട് ഓഫ് കെ ഇസ് ക. ഇനി അത് വരുന്ന വേർഡ്സ് നമുക്ക് വായിക്കാം. ഇറ്റ്സ് എ പിക്ചർ ഓഫ് എ കിങ്. നമുക്ക് സൗണ്ട് വെച്ച് വായിക്കാം. ക, കി, കിൻ, കിങ്. ലാസ്റ്റ് ലെറ്റർ നോക്കിക്കേ, ജി ആണല്ലേ. അപ്പോൾ
ഗ സൗണ്ടാണ് വരുന്നത്. അപ്പോൾ വേർഡിലും നമ്മൾ ലാസ്റ്റ് അവസാനിക്കുന്നത് കിങ്, ഗ സൗണ്ട് അവിടെ കേൾക്കണം. കിങ്. വായിച്ചെല്ലാവരും. Now this is picture of a kite. ഇവിടെ വരുമ്പോൾ ഐയുടെ സൗണ്ട് നമ്മൾ ഈ എന്നല്ല ഐ എന്നാണ് ആ സൗണ്ട് വരുന്നത്. നേരത്തെ മാം പറഞ്ഞായിരുന്നല്ലേ, ചില ലെറ്റേഴ്സിന് ഒന്നിൽ കൂടുതൽ സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ ഐ എന്ന ലെറ്ററിൻ്റെ സൗണ്ട് ഐ എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഇനി അത് വെച്ച് വായിക്കാം. ക, കൈ, കൈറ്റ്, കൈറ്റ്. കേട്ടോ? ഐ എന്ന ലെറ്ററിന് ഐ സൗണ്ട് കൊടുക്കുമ്പോൾ കെയും ഐയും വരുമ്പോൾ കൈ. ക, കൈ, കൈറ്റ്. വായിച്ചോ? Now it's a picture of a kitten. ഇവിടെ വീണ്ടും നമ്മൾ പഠിച്ച അതേ സൗണ്ട്. ഐൻ്റെ സൗണ്ട് എന്താ? ഇ. ഇനി ഒന്ന് വായിച്ചേ. ക, കി, കിറ്റ്, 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 കിറ്റൻ. അവർക്ക് വായിച്ചേ കിറ്റൻ. ദ വേർഡ് കിറ്റൻ. ഓരോ ലെറ്റർ നോക്കണം, അതിൻ്റെ സൗണ്ട് കൂട്ടി വായിക്കണം. ഇനി നമുക്ക് കെ കഴിഞ്ഞിട്ടുള്ള ലെറ്റർ. വാട്ട് ഈസ് ദാറ്റ്? എൽ. ക്യാപിറ്റൽ ലെറ്റർ എൽ ആൻഡ് സ്മോൾ ലെറ്റർ എൽ. നമുക്ക് അടുത്ത പേജിൽ എഴുതാം. ആദ്യം ക്യാപിറ്റൽ ലെറ്റർ. ഫ്രം ദ ഫസ്റ്റ് ലൈൻ കം സ്ട്രെയിറ്റ് ഡൗൺ ടു ദ തേർഡ് ലൈൻ. റൈറ്റിലോട്ടൊരു സ്ലീപ്പിംഗ് ലൈനും കൂടെ. കൈ എടുക്കാൻ പാടില്ല. ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ എൽ. ഈ സ്മോൾ ലെറ്റർ എൽ. ഇറ്റ്സ് വെരി ഈസി. ഫ്രം ദ ഫസ്റ്റ് ലൈൻ ടു ദ തേർഡ് ലൈൻ ഒരു സ്ട്രെയിറ്റ് ലൈൻ. ഇതാണ് സ്മോൾ ലെറ്റർ എൽ. ക്യാപിറ്റൽ ലെറ്റർ എൽ എങ്ങനെയാണ്? ഫ്രം ദ ഫസ്റ്റ് ലൈൻ ടു ദ തേർഡ് ലൈൻ, കൈ എടുക്കാതെ എ ലൈൻ ടു ദ റൈറ്റ്. റൈറ്റിലോട്ട് ഒരു ലൈനും കൂടെ. ക്യാപിറ്റൽ ലെറ്റർ എൽ. സ്മോൾ ലെറ്റർ എൽ എങ്ങനെയാണ്? ഫ്രം ദ ഫസ്റ്റ് ലൈൻ ടു ദ തേർഡ് ലൈൻ ഒരു സ്ട്രെയിറ്റ് ലൈൻ. ഒരു പ്രാവശ്യം എഴുതാം നമുക്ക്. എഴുതിക്കുക എല്ലാവരും. ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ എൽ and this is small letter L. പറഞ്ഞ് എഴുതണം കേട്ടോ. ഓരോ ലെറ്റർ എഴുതണം. ക്യാപിറ്റൽ ലെറ്റർ എൽ, സ്മോൾ ലെറ്റർ എൽ പറഞ്ഞ് അതിൻ്റെ സൗണ്ടും കൂടെ പഠിക്കണം. ആ പേജ് എല്ലാം താഴോട്ട് എഴുതി തീർക്കണം. ഇനി നമുക്ക് എൽ എന്ന ലെറ്ററിൽ വരുന്ന വേർഡ്സ് വായിക്കാം. ല, ലെ, ലെഗ്. നമ്മൾ ബോഡി പാർട്സ് പഠിച്ചപ്പോൾ പഠിച്ചായിരുന്നു അല്ലേ? ലെഗ്. ദിസ് പാർട്ട് ഈസ് ദ leg. വായിച്ചേ. ല, ലെ, ഗ്, ലെഗ്. ഇറ്റ്സ് എ പിക്ചർ ഓഫ് എ ലാമ്പ്. ഷീപ്പിൻ്റെ യങ്ങർ വണ്ണിനെ വിളിക്കുന്നതാണ് ലാമ്പ് എന്ന്. ഓക്കെ, വേർഡ് വായിക്കാം. ല, ല, ലാം, ലാമ്പ്. അപ്പോൾ അവിടെ വേർഡ് വായിക്കുമ്പോൾ എം, ബി രണ്ടിൻ്റെയും സ്വരം അവിടെ കേൾക്കുന്നുണ്ട്. വായിച്ചേ. ല, ല, ലാം, ലാമ്പ്. The word is lamp. Now it's a picture of a lake. Lake എന്ന് പറഞ്ഞാൽ എന്താ? തടാകം എന്നാണ് ലേക്ക്. ഈ വേർഡ് വായിക്കാം. ല, ലേ, ലേക്ക്. ഒരക്ഷരം അവർക്ക് വായിച്ചേ. ലേക്ക്. ഓക്കെ. ഇനി നമ്മൾ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു? എ തൊട്ട് എൽ വരെ നമ്മളിപ്പോൾ പഠിച്ചല്ലേ? നമുക്ക് ഒരു ന്യൂ പേജ് എടുക്കണം. ഇനി നമ്മൾ പഠിച്ച എല്ലാ ലെറ്റേഴ്സും ഇപ്പോൾ നമ്മൾ എഴുതാൻ പോവാം. ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും. ആദ്യം നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ എ, ദെൻ സ്മോൾ ലെറ്റർ എ. കുറച്ച് മാറി ക്യാപിറ്റൽ ലെറ്റർ ബി. കുറച്ച് മാറി സ്മോൾ ലെറ്റർ ബി. Then capital letter C, small letter C. അതിൻ്റെ താഴെ capital letter D, small letter D. Then D കഴിഞ്ഞിട്ട് വരുന്ന ലെറ്റർ ഏതാ? E. Capital letter E, small letter E. ഈ കഴിഞ്ഞ എഫ്. ക്യാപിറ്റൽ ലെറ്റർ എഫ്, സ്മോൾ ലെറ്റർ എഫ്. ഇനി അതിൻ്റെ താഴെയായിട്ട് ക്യാപിറ്റൽ ലെറ്റർ ജി, സ്മോൾ ലെറ്റർ
ജി. നിങ്ങൾ ബുക്കിൽ അതേ പേജിൽ അതിൻ്റെ താഴെയായിട്ട് എഴുതിയാൽ മതി കേട്ടോ. ജി കഴിഞ്ഞ് വരുന്നത് എച്ച്, ക്യാപിറ്റൽ ലെറ്റർ എച്ച് ആൻഡ് സ്മോൾ ലെറ്റർ എച്ച്. ദെൻ ഐ, ക്യാപിറ്റൽ ലെറ്റർ ഐ, സ്മോൾ ലെറ്റർ ഐ. ഇതുപോലെ വേണം ലെറ്റർ എഴുതി പഠിക്കാൻ. ഇനി ഐ കഴിഞ്ഞ് ഇന്ന് നമ്മൾ പഠിച്ച ലെറ്റേഴ്സ് ഏതാ? ജെ, ക്യാപിറ്റൽ ലെറ്റർ ജെ, സ്മോൾ ലെറ്റർ ജെ, ക്യാപിറ്റൽ ലെറ്റർ കെ, സ്മോൾ ലെറ്റർ കെ, ക്യാപിറ്റൽ ലെറ്റർ എൽ, സ്മോൾ ലെറ്റർ എൽ. ഇതുപോലെ ഒരു ന്യൂ പേജ് എടുത്ത് എ എന്ന ലെറ്റർ തൊട്ട് എൽ വരെ എഴുതണം. പിന്നെ ആ പേജിൻ്റെ പിക്ചർ എടുത്ത് മാമിന് ടീംസിലും അയച്ചു തരണം. ഓക്കെ, നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ ആൻഡ് ടേക്ക് കെയർ.